ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പായസങ്ങളിലെ നമ്പർ വൺ പ്ലേസിൽ നിൽക്കുന്ന അടപ്രഥമനാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അടപ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ നാളികേരപ്പാല് എടുക്കണം. ഞാനിവിടെ 3 തേങ്ങ ചിരകി അതിൻ്റെ പാല് എടുത്തു വച്ചിട്ടുണ്ട്. ഇത് 1 പാലാണ്, ഇത് 2 പാല്. പിന്നെ വേണ്ടത് അരിയടയാണ്. ഞാൻ ഇവിടെ 200 ഗ്രാം അരിയടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 5 ശർക്കര, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നാളികേരക്കൊത്ത്, നെയ്യ്, പിന്നെ ഏലക്കായും ജീരകവും കൂടി പൊടിച്ചത്. അപ്പോൾ ഇത്രയാണ് ഇതിന് ആവശ്യമുള്ളത്. ഇനി ശർക്കര പാനി റെഡിയാക്കി എടുക്കാം. അതിനു വേണ്ടി ഒരു പാനിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ശർക്കര മുഴുവനും ഇട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ശർക്കര പാനിയൊക്കെ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി പായസം വയ്ക്കുന്നതിന് വേണ്ടി ഒരു അത്യാവശ്യം വലിപ്പമുള്ള പാത്രമെടുത്ത് അതിലേക്ക് ഈ അട വേവുന്നതിന് ആവശ്യമുള്ള വെള്ളമൊഴിച്ച് ഈ അരിയട നന്നായി കഴുകി അതിലിട്ട് വേവിച്ചെടുക്കാം. ഇത് അരിയട ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഇപ്പോൾ അട നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി അരിച്ച് ഒഴിച്ച് ചേർക്കാം. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് 2 പാൽ ഒഴിക്കാം. ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ 2 പാൽ ഒഴിക്കുകയാണ്. 2 പാൽ ഒഴിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അത് വീണ്ടും ഒന്നിങ്ങനെ കുറുകി വരണ പോലെയാവും. അപ്പോൾ നമുക്ക് 1 പാൽ ഒഴിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. അത് കാണുമ്പോൾ നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി കട്ടി വരും. ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നാളികേരക്കൊത്ത് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നാളികേരക്കൊത്ത് മൂത്ത് വരുമ്പോൾ കാഷ്നട്ട് ചേർക്കാം. പിന്നെ ലാസ്റ്റ് മുന്തിരി കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യാം. ഇനി പായസത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഏലക്കായും ജീരകവും കൂടി പൊടിച്ചത് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. നമ്മൾ ഫ്രൈ ചെയ്ത നാളികേരക്കൊത്തും അണ്ടിപ്പരിപ്പും ഒക്കെ ഈ പായസത്തിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അടപ്രഥമൻ തയ്യാറാക്കാൻ സിമ്പിളാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പം എല്ലാവർക്കും ഒരു ഗ്ലാസ് അടപ്രഥമൻ എടുക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് വരാം. ബൈ.